മനസ്സിൽ വിരിയുന്ന പൂവായ പൂവെല്ലാം നിൻ പാദ പൂജയ്ക്കായി എൻ്റെ ദേവാ. സ്വാഗതം ആശംസിക്കാനുള്ള ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കുമാണ്. അതുപോലെ ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുവാനും മറ്റും എല്ലാ സംഗതികൾക്കും വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഏവർക്കും ഞാൻ ഹാർദവമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എപ്രകാരമാണ് എന്നുള്ള നമ്മുടെ മനസ്സിന്റെ ഒരു ആവിഷ്കാരം ഇപ്പം ഈ വേദിയിൽ നമ്മൾ ആ മഹാചക്രവർത്തിയെ ആനയിക്കുകയാണ്. സുഖമല്ലേ? എല്ലാവരും നിറഞ്ഞ മനസ്സുമായി എന്നെ ഇവിടെ സ്വീകരിക്കാൻ ഇവിടെ വന്നതിലും ഒരവസരം കൂടി എനിക്ക് നിങ്ങളെ കാണാൻ സാധിച്ചതിലും ദൈവത്തിനും അതോടൊപ്പം നിങ്ങൾക്കും നന്ദി പറയുന്നു. എല്ലാവരും നിറഞ്ഞ മനസ്സുമായിട്ടുമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. ആഘോഷിക്കൂ, ആഘോഷിച്ചാനന്ദിക്കൂ. ഓണം ഒരിക്കൽ കൂടി. ആദ്യമായി നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. എന്റെ കൈവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരല്ല മുട്ടിവന്നും അത്തറൊന്നുമില്ലേ. ഒരു മഹാചക്രവർത്തി മഹാബലി ഭരിച്ചിരുന്നുവെന്നും ആ ചക്രവർത്തിയുടെ ഭരണത്തിൽ അസൂയ പൂണ്ട ദേവന്മാർ ദേവേന്ദ്രന്റെ അധ്യക്ഷതയിൽ സർവസംഹാരിയായ മഹാവിഷ്ണുവിന് മുമ്പിൽ മഹാബലി വിശ്വത്യാഗം എന്ന സർവപ്രതാപിയാകാനുള്ള യാഗം നടത്തുന്ന അവസരത്തിൽ ദേവലോകത്തെ പോൽ കീഴടക്കം നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ, വരാതെ വന്ന എൻ ദേവി. നീലപ്പൂവുകൾ കൊമ്പ കൊടുക്കണ നീലക്കുരുവികളെ, ചീരപ്പൂവുകൾ കൊമ്പ കൊടുക്കണ നീലക്കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാപ്പൂവിൻ്റെ കണ്ണീരൊപ്പാമോ. വിരൽ വീട്ടി മനസ്സിൻ വീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി വീട്ടുന്നു മോഹം. തനുവോടെ വിടരും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ. मेरे